കൊല്ലം ജില്ലയ്ക്ക് തീരാക്കളങ്കമായി സ്ത്രീധന പീഡനങ്ങൾ തുടർക്കഥയാകുന്നു. കൊട്ടാരക്കര പുല്ലാമലയിൽ ഭർതൃവീട്ടിൽ യുവതി തൂങ്ങി മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. സ്ത്രീധന പീഡനമാണ് ജിനു ജോൺ എന്ന 27-കാരിയുടെ മരണത്തിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി കുടുംബം പോലീസിനെ സമീപിച്ചു. കഴിഞ്ഞ മാസം 21-നാണ് ജിനു ജോണിനെ മൈലത്തുള്ള ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് കൊട്ടാരക്കരയിലെയും തിരുവനന്തപുരത്തെയും ആശുപത്രികളിൽ ചികിത്സയിൽ കഴിഞ്ഞ ജിനു കഴിഞ്ഞ മാസം 31-ന് മരിച്ചു. ജിനുവിനെ തൂങ്ങിയ നിലയിൽ കാണപ്പെട്ട ദിവസവും ഭർതൃഗൃഹത്തിൽ വഴക്കുണ്ടായതായും മർദ്ദനമേറ്റെന്ന കാര്യം ജിനു വിളിച്ചു പറഞ്ഞിരുന്നതായും കുടുംബം ചൂണ്ടിക്കാട്ടുന്നു. 11-ാം തീയതി രാവിലെ തന്നെ എൻ്റെ കൊച്ചി ഫോണിൽ കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കൊച്ചി 8 മണിക്ക് എന്നെ വിളിക്കുകയും ഫോൺ ഓണാക്കി എന്നെ കേൾപ്പിക്കുകയും ചെയ്തു സർവ്വത്. കാരണം അവൾ ആദ്യമേ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു അവർ അടിച്ചടക്കാൻ തുടങ്ങി. അടിച്ചടക്കാൻ തുടങ്ങിയപ്പോൾ അവൾ പറയുന്നത് കേട്ട് നിങ്ങളുടെ പപ്പ തന്ന പൈസ അതാ ഞാൻ ഇറങ്ങിപ്പോകും സ്വർണ്ണം എന്താ. അങ്ങനെ അവർ വേണ്ടാത്ത വർത്തമാനങ്ങളെല്ലാം പറയുകയും അവസാനം എൻ്റെ കൊച്ച് കറക്റ്റ് 11 മണിക്ക് എന്നോട് പറഞ്ഞു ഇതേമാതിരി ഒരു വണ്ടി വിടാൻ പറഞ്ഞു. അവസാനം എന്നെ 5:45 എൻ്റെ കുട്ടികളെ തൂങ്ങി നിൽക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചറിയിക്കുകയും എനിക്ക് അതിൽ സംശയവും ദുരൂഹതയുമുണ്ട്. ഭർത്താവും ഭർതൃപിതാവും സ്ത്രീധനത്തിന്റെ പേരിൽ ജിനുവിനെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. അവർ അമ്മായിയപ്പൻ ഒരു മരുമകൾ എന്ന നിലയിൽ ഉള്ള രീതിയിലൊന്നുമല്ല ആ പുള്ളിക്കാരൻ സംസാരിച്ചു ഇരിക്കുന്നത്. അമ്മായിമ്മ എന്ന് പറയുമ്പോൾ മകൾക്കെല്ലാം സ്വത്തുക്കളെല്ലാം കൊടുക്കണം. അതുകൊണ്ട് നിരന്തരം സ്ത്രീധനത്തിന്റെ പേരിൽ അവളെ മാനസികമായും തകർത്തുകൊണ്ടേയിരുന്നു. 7-ഉം 4-ഉം വയസ്സുള്ള 2 കുഞ്ഞുങ്ങളുടെ അമ്മയാണ് മരിച്ച ജിനു. കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊട്ടാരക്കര പോലീസ് അന്വേഷണം തുടങ്ങി. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊല്ലം.